യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ജപ്പാനിലെ മനോഹരമായ ഒരു ദ്വീപാണ് അമാമി ഒഷിമ എന്ന ദ്വീപ്. ഒട്ടനവധി വൈവിധ്യമാർന്ന ജന്തുജീവജാലങ്ങളുടെ കേന്ദ്രമായ ഈ ദ്വീപിൽ 100,000-ൽ താഴെ മാത്രമേ ജനസംഖ്യയുള്ളൂ. ഇന്ന് ഈ ദ്വീപും ദ്വീപിലുള്ളവരും സമാധാനപൂർണമായി ജീവിക്കുന്നുണ്ടെങ്കിലും 1970-കളിൽ ഈ ദ്വീപ് നിവാസികൾ ഏറെ ഭയത്തോടെയായിരുന്നു ഈ ദ്വീപിനെ നോക്കിയിരുന്നത്. അതിനുള്ള പ്രധാന കാരണം ദ്വീപിൽ സൈര്യവിഹാരം നടത്തിയിരുന്ന വിഷപ്പാമ്പുകളായിരുന്നു. അതായത് 1970-കളുടെ സമയങ്ങളിൽ ഈ ദ്വീപിലെ ജനങ്ങൾ ഹാബു എന്ന ഇനം വിഷവാഹകരായ അണലിവർഗത്തിൽപ്പെടുന്ന പാമ്പുകളുടെ കടിയേൽക്കുകയും അത് കാരണം മരണങ്ങൾ വരെ സംഭവിക്കുന്നത് പതിവായിരുന്നു. 1980-കളിലെ കണക്കുകൾ പ്രകാരം ഇത്തരത്തിലുള്ള വിഷപ്പാമ്പുകളുടെ കടിയേറ്റ് 400-ഓളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പലരും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണം ആ സമയത്ത് ഈ പാമ്പിൻ്റെ വിഷത്തിനെതിരെയുള്ള ആൻറ്റിഡോട്ട്സ് കണ്ടുപിടിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് ഇതിനുള്ള ആൻറ്റിഡോട്ട്സ് കണ്ടുപിടിച്ചെങ്കിലും ആ ആൻറ്റിഡോട്ട് ലിക്വിഡ് ഫോമിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഇലക്ട്രിസിറ്റി പോലും ഇല്ലാതിരുന്ന ആ പ്രദേശത്ത് ആൻറ്റിഡോട്ടുകൾ സ്റ്റോർ ചെയ്യാനുള്ള കണ്ടീഷൻ പോലുമില്ലായിരുന്നു. അതിനാൽ തന്നെ ആൻറ്റിഡോട്ട്സുകൾ കണ്ടെത്തിയെങ്കിലും അത് അവിടെയുള്ള ജനങ്ങൾക്ക് അത്ര ഉപകാരപ്പെട്ടില്ല. അങ്ങനെയാണ് ജപ്പാൻ സർക്കാർ ഈ പ്രശ്നത്തിനെതിരെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നത്. പാമ്പുകളെ ഇരയാക്കുന്ന പാമ്പിൻ വിഷമേൽക്കാത്ത ജീവികളെ ദ്വീപിൽ എത്തിക്കുക എന്നതായിരുന്നു ആ സൊല്യൂഷൻ. അങ്ങനെ അതിനായി അവർ കണ്ടെത്തിയത് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കാണുന്ന കീരികളെയായിരുന്നു. കേൾക്കുമ്പോൾ ആ സൊല്യൂഷൻ വളരെ ബുദ്ധിപരമായി തോന്നുമെങ്കിലും അതിനുശേഷം ആ ദ്വീപിൽ നടന്നത് ആരും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളായിരുന്നു. അങ്ങനെ 1979-ൽ ഈ ദ്വീപിലേക്ക് 30 കീരികളെ ജപ്പാൻ ഗവൺമെൻറ് തുറന്നുവിട്ടു. പാമ്പുകളെ ഇല്ലാതാക്കുക എന്നതിനു പുറമെ ദ്വീപിലെ എലികളുടെ വ്യാപനവും കുറക്കുക എന്ന ലക്ഷ്യവും ഇതുകൊണ്ടുണ്ടായിരുന്നു. ഏകദേശം 3 ഡസനോളം സ്പീഷീസുകളിൽ പെടുന്ന കീരികൾ ആഫ്രിക്കയിലും തെക്കനേഷ്യയിലും തെക്കേ യൂറോപ്പിലുമായാണ് കണ്ടുവരുന്നത്. കീരിയും പാമ്പും ആജന്മ ശത്രുക്കളാണ് എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ആ ഒരു ധാരണ പൂർണ്ണമായും ശരിയല്ല. പക്ഷേ പാമ്പിനെ കണ്ടാൽ കീരിപ്പാമ്പിനെ വെറുതെ വിടില്ല എന്നതൊരു സത്യമാണ്. എന്നാൽ കീരിയുടെ ആ പ്രവണതയ്ക്ക് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ചെറിയ കുറ്റിക്കാടുകളിലും മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന ചെറിയ ചെറിയ ആൾപെരുമാറ്റം കുറഞ്ഞ മേഖലകളിലും നമുക്ക് കീരികളെ ഒറ്റക്കായോ കൂട്ടമായോ അല്ലെങ്കിൽ കുടുംബമായോ കാണാൻ കഴിയും. മുൻപേ പറഞ്ഞതുപോലെ ഏകദേശം 3 ഡസനോളം സ്പീഷീസുകൾ ഉണ്ടെങ്കിലും ഇവയിൽ 10 സ്പീഷീസുകളാണ് പ്രധാനമായും അറിയപ്പെടുന്നത്. പാമ്പിൻ വിഷത്തെ പ്രതിരോധിക്കാനുള്ള ശക്തി കീരിക്കുള്ളത് കൊണ്ടാണ് പ്രധാനമായും കീരികൾ പാമ്പുകളെ വേട്ടയാടുന്നത്. പാമ്പിൻ വിഷം പാമ്പിനെ സ്വയം എങ്ങനെ സംരക്ഷിക്കുന്നുവോ അതേ രീതിയിലുള്ള ഒരു സംവിധാനമാണ് കീരികളിലുമുള്ളത്. നാഡികളെ ബാധിക്കുന്ന ന്യൂറോടോക്സിക് വിഷമായ മൂർക്കൻ്റെ വിഷം പോലും നിർവീര്യമാക്കാൻ കീരികൾക്ക് കഴിവുണ്ട്. എന്നാൽ കീരിക്ക് പാമ്പിൻ വിഷത്തോട് പൂർണ്ണമായ പ്രതിരോധശേഷിയുണ്ട് എന്ന് കരുതരുത്. ചെറിയ ഡോസിൽ വിഷം ഉള്ളിൽ ചെന്നാൽ അതിനെ നിർവീര്യമാക്കാനുള്ള രക്തഘടനയാണ് കീരിക്കുള്ളത് എന്നാണ് വാസ്തവം. മറ്റ് ജീവികൾക്കൊന്നും ഈ ശേഷിയില്ല. സത്യത്തിൽ പാമ്പുകൾ കീരികളുടെ ഒരു ഇഷ്ട ഭക്ഷണവുമാണ്. 20 അടി നീളമുള്ള രാജവെമ്പാലകൾ പോലും കഴിവതും കീരിയുമായി ഒരു പോരാട്ടം ഒഴിവാക്കാനാണ് ശ്രമിക്കുക. പാമ്പും കീരിയും ഏറ്റുമുട്ടിയാൽ 80 മുതൽ 90% കേസുകളിലും കീരി വിജയിക്കുകയാണ് ചെയ്യുക. അതിന് പ്രധാന കാരണങ്ങൾ കീരിയുടെ കട്ടിരോമങ്ങൾ നിറഞ്ഞ ശരീരവും ചുറുചുറുക്കും. മുൻപേ സൂചിപ്പിച്ചതുപോലെ പാമ്പിൻ വിഷത്തോടുള്ള കീരികൾക്കുള്ള ആന്തരിക പ്രതിരോധ ശേഷിയുമാണ്. പക്ഷേ അമാമി ഒഷിമയിൽ കാലക്രമേണ 1993 ആയപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് ചെയ്തത്. അതായത് അപ്പോഴേക്കും ദ്വീപിലെ കീരികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായി. അപ്പോഴേക്കും ദ്വീപിൽ എല്ലായിടങ്ങളിലും കീരികൾ പെറ്റുപെരുകിയിരുന്നു.
അവയുടെ വ്യാപനം തടയാനും അവിടുത്തെ എൻവിറോൺമെന്റ് മിനിസ്ട്രിക്ക് കഴിഞ്ഞിരുന്നില്ല. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 1979 വെറും 30 ഉണ്ടായിരുന്ന കീരികൾ 14 കഴിഞ്ഞപ്പോഴേക്കും 10,000 വ്യാപിച്ചിരുന്നു. പക്ഷേ ഏറ്റവും വിചിത്രമായ മറ്റൊരു കാര്യം എന്തെന്നാൽ, ദ്വീപിലെ പാമ്പ് കടികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചിരുന്നുവെങ്കിലും അത് കീരികൾ കാരണമായിരുന്നില്ല. മറിച്ച് സ്വാഭാവികമായ കാരണങ്ങളാലും ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിച്ച കാരണത്താലും ആന്റിവനം എത്തിക്കുന്നതിൽ സർക്കാർ പുതിയ മാർഗങ്ങൾ കണ്ടെത്തിയ കാരണങ്ങളാലുമായിരുന്നു. സത്യത്തിൽ 1,000 കീരികൾ ദ്വീപിൽ ഉണ്ടായിരുന്നുവെങ്കിലും കീരികൾ പകൽ സമയങ്ങളിലാണ് വേട്ടക്കിറങ്ങിയിരുന്നത്. എന്നാൽ ഹാബു പാമ്പുകളാകട്ടെ രാത്രിയിൽ സജീവമാകുന്ന പാമ്പുകളായിരുന്നു. കൂടാതെ കീരികളെ സംബന്ധിച്ച് വിഷമുള്ള പാമ്പുകളെ വേട്ട ചെയ്യുന്നതിനേക്കാളും എളുപ്പം ആ ദ്വീപിൽ ഒരുപാടുണ്ടായിരുന്നതും പെട്ടെന്ന് പിടികൂടാൻ കഴിയുന്നതുമായ എലികളെയും മുയലുകളെയും ഭക്ഷണമാക്കുക എന്നതായിരുന്നു. സത്യത്തിൽ ജപ്പാൻ ഗവൺമെന്റ് ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും കീരികൾ ആ ദ്വീപിൽ ചെയ്തതുമില്ല. കൂടാതെ അവിടെയുള്ള ഇക്കോസിസ്റ്റത്തിന് ഈ കീരികൾ ഭീഷണിയായി മാറുകയും ചെയ്തു. അങ്ങനെ 2000 ജപ്പാൻ ഗവൺമെന്റ് കീരികളെ പിടികൂടാനായി ഒരു ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിനായി ആദ്യം ദ്വീപിൽ പലയിടങ്ങളിലുമായി കീരികളെ പിടിക്കാനായി കെണികൾ വെക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ അതിൽ നോട്ടീസബിളായിട്ടുള്ള റിസൾട്ടുകൾ സംഘത്തിന് ലഭിച്ചിരുന്നില്ല. കൂടുതലായും അത്തരത്തിലുള്ള കെണികളിൽ മറ്റു ജീവികളായിരുന്നു കുടുങ്ങിയിരുന്നത്. തുടർന്ന് കീരികളുടെ മാളങ്ങൾ കണ്ടെത്താനായി സെർച്ച് ഡോഗുകളെയും ഉപയോഗിച്ചിരുന്നു. പിന്നീട് കീരികളെ പിടികൂടാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കെണികൾ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഈ കെണികളിൽ മറ്റു ജീവികൾ അകപ്പെടുമായിരുന്നില്ല. ഇതിലൂടെ ഒരുപാട് കീരികളെ പിടികൂടാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഈ ദൗത്യത്തിൽ ദ്വീപിലെ നാട്ടുകാരും ദിവസങ്ങളോളം പങ്കെടുത്തിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ആ ദ്വീപിൽ കീരികളും ജീവിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് നിങ്ങളിൽ പലരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഇക്കോസിസ്റ്റത്തിൽ കീരികൾ വളർന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തെ നേറ്റീവ് ജീവികൾക്ക് കീരികൾ ഭീഷണിയായി മാറുകയാണ് ചെയ്യുക. അതായത് അമാമി ഒഷിമ ദ്വീപിൽ മാത്രം കാണപ്പെട്ടിരുന്ന അമാമി റാബിറ്റ്സ് എന്ന ഇനം മുയലുകളെ ഈ കീരികൾ കൊന്നൊടുക്കിയിരുന്നു. ജീവിക്കുന്ന ഫോസിലെന്നാണ് അമാമി റാബിറ്റ്സുകളെ ശാസ്ത്രലോകം വിളിക്കുന്നത്. അതായത് പുരാതന ഏഷ്യൻ മുയൽ വർഗത്തിൽ അവശേഷിക്കുന്ന ഏക വർഗമാണിത്. പക്ഷേ കീരികൾ അമാമി മുയലുകളുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള കുറവിന് കാരണമായി. കൂടാതെ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സ്ഥലമായ ഈ ദ്വീപിൽ ഒട്ടനവധി വൈവിധ്യമാർന്ന ജന്തുജീവികളുമുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങളുടെ പരിശ്രമത്തിന് ശേഷം 32,000 കീരികളെയാണ് ഗവൺമെന്റ് പിടികൂടിയത്. 2018 ഏപ്രിലിലായിരുന്നു അവസാനമായി കീരിയെ പിടികൂടിയതായി റിപ്പോർട്ട് ചെയ്തത്. ശേഷം 6 മറ്റൊരു കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. തുടർന്ന് 2024 അമാമി ഒഷിമ ദ്വീപ് പൂർണ്ണമായും കീരികളിൽ നിന്നും മുക്തമാണെന്ന് ജപ്പാൻസ് മിനിസ്റ്ററി ഓഫ് എൻവിറോൺമെന്റ് പ്രഖ്യാപിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ വെറും 20 കൊണ്ട് അമാമി ഒഷിമയിലെ 40% ചെറുജീവികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ ദ്വീപിൽ കീരികൾ എത്തുന്നതുവരെ പാമ്പുകളല്ലാതെ പ്രധാനമായി മറ്റു വേട്ടയാടുന്ന ജീവികൾ ഒന്നുമില്ലായിരുന്നു. പക്ഷേ കീരികളുടെ വരവോടെ പാമ്പുകളേക്കാൾ അപകടകാരികളായി കീരികൾ മാറുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കീരികളെ ദ്വീപിലേക്ക് എത്തിക്കുക എന്ന തീരുമാനം വലിയൊരു മണ്ടത്തരമായിരുന്നു. കാലക്രമേണ ദ്വീപിലെ പാമ്പിൻ്റെ ആക്രമണത്തിൽ കുറവ് സംഭവിക്കുകയാണുണ്ടായത്. 2020 ആയപ്പോഴേക്കും വർഷത്തിൽ 60 സ്നേക്ക് ബൈറ്റ് കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നുള്ളൂ. ഏതായാലും ജപ്പാൻ ഗവൺമെൻറ് എടുത്ത ആ തീരുമാനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.